ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ഞണ്ട് റോസ്റ്റാണ്. മീൻകാരൻ്റെ വണ്ടിയിൽ ഞണ്ട് ഇങ്ങനെ കണ്ടപ്പോൾ പോരണമെന്ന് ചോദിച്ച് പിന്നെ കിടക്കുന്നത് നമ്മളെ ചട്ടിയിൽ. മിക്സിൻ്റെ ജാർ എടുത്താണ്ട് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും വലിയ ജീരകവും കുരുമുളകും കൂടി ഇട്ടുകൊണ്ട് നല്ല പേസ്റ്റ് ആക്കുക. മഞ്ചട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കണ്ട് ആ പേസ്റ്റ് ആയിക്കിടുക. എന്നിട്ട് നല്ല മൂപ്പിക്കുക. മൺചട്ടിയിൽ ഈ മീൻ ഐറ്റംസ് ഉണ്ടാക്കാൻ വേറെ ടേസ്റ്റ് തന്നെ കേട്ടോ. അതിങ്ങനെ മൂത്ത് വരുമ്പോഴേക്കും ആ വീടിൻ്റെ അടിയിൽ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ടാവും. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ പിന്നെ ഒരു ലൈക്കും. അപ്പോൾ അതിങ്ങനെ മൂത്ത് വരുമ്പോഴേക്കും കുറച്ച് കറിവേപ്പിൻ്റെ എല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്യാം. അത് മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ആ കറിവേപ്പിൻ്റെ എല്ലാം ആ മിക്സിങ്ങിൻ്റെയും വെളിച്ചെണ്ണയുടെ ഒക്കെ. ശേഷം കുറച്ച് പച്ചമുളകും വെളുത്തുള്ളി അരിഞ്ഞതും അതും കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ ഉള്ളി ഇട്ട് കൊടുക്കുക. ചീരുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, ഞാനൊരു വലിയ ഉള്ളി എടുത്തത്. ചീരുള്ളിക്ക് അനുസരിച്ച് അതിൻ്റെ ടേസ്റ്റ് കൂടും കേട്ടോ. ചീരുള്ളി എത്ര എടുക്കണോ അത്രയും ടേസ്റ്റ് ആയിരിക്കും. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നല്ല ജീരകം കുറച്ച്, മഞ്ഞൾപ്പൊടി കുറച്ച്, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എല്ലാം കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം തക്കാളി അരിഞ്ഞത് ഒരു രണ്ട് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നാണ് നമ്മളെ മെയിൻ താരം ഞണ്ട് വരുന്നത്. ഈ ഞണ്ടും കൂടി ഇട്ടിട്ട് മിക്സാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഒരു 10 മിനിറ്റ് ചെറിയ തീയിൽ വേവിക്കുക. അങ്ങനെ ഒരു 10 മിനിറ്റിന് ശേഷം നമ്മൾ ചട്ടി ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ ഏകദേശമൊക്കെ നമ്മൾ ഞണ്ട് ഇങ്ങനെ വെന്തുണ്ട്. പിന്നെ ഒരു 5 മിനിറ്റ് തുറന്ന് വെച്ച് വേവിക്കുക. ആ വെള്ളം ഒന്ന് കുറച്ച് വറ്റാൻ വേണ്ടിയാണ്. കുറച്ച് ഗ്രേവി ആയിക്കോട്ടെ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൊണ്ട് നമുക്കത് എടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.